ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇന്ന് സ്കൂളിലുള്ള ദിവസമാണ്. അപ്പം രാവിലെ തന്നെ ഞാൻ ആദ്യം ഇന്ന് ഗ്യാസിലാണ് ഞാൻ ചോറ് വെച്ചത്. നമ്മുടെ ചെറിയ അരി, പുന്നലരി എന്ന് പറയുന്ന അരിയായിരുന്നു ഇട്ടത്. അപ്പം ഞാൻ ഗ്യാസിൽ അതിന് അരിക്ക് വേണ്ടിയുള്ള വെള്ളം വെച്ച്, അതുപോലെ നമ്മുടെ ഉണ്ണിയപ്പത്തിന് കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണിയപ്പത്തിനുള്ളതും കുഴച്ച് വെച്ചു. ആ സമയം കൊണ്ട് ഇതിപ്പോൾ സമയം 7:30 ആയപ്പോൾ അക്കു എഴുന്നേറ്റ് വന്നിരുന്ന് വീണ്ടും ഇരുന്ന് ഉറങ്ങുവാണ്. അവന് 8 മണിയാകുമ്പോൾ ബസ് വരികയും ചെയ്യും. ഇന്ന് ബസ് കിട്ടാനായിട്ട് കിട്ടിയില്ല, ലേറ്റായി പോയായിരുന്നു. പിന്നെ ഷുക്കുൻ്റെ കൂടെ ലൈൻ ബസ്സിലാണ് പോയത്. അവനെല്ലാം റെഡിയായി വന്നപ്പോഴത്തേനും നമ്മുടെ ടിഫിനും കാര്യങ്ങളും എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. ചോറും വെന്ത്, അതുപോലെ ക്യാബേജ് തോരനും മീൻ വറുത്തതും മുട്ട പൊരിച്ചതുമായിരുന്നു ടിഫിന് കൊടുത്തു വിട്ടത്. കഴിക്കാൻ കൊണ്ട് വെച്ചപ്പോഴത്തേക്കിന് സമയം പോയെന്ന് പറഞ്ഞ് കിടന്ന് 8:13 ആയെന്ന് പറഞ്ഞ് ബഹളമായിരുന്നു. ഞാൻ പറഞ്ഞ് കഴിക്കാതെ ഇവിടുന്ന് ഇറങ്ങാൻ പറ്റത്തില്ലെന്ന്. രണ്ടുപേരും പിന്നെ കഴിച്ച് ലൈൻ ബസ്സിനാണ് രണ്ടുപേരും കൂടെ ഒന്നിച്ച് പോയത്. അവർ പോയ ശേഷം തന്നെ ഞാൻ ഉടനെ തന്നെ നമ്മുടെ ഉണ്ണിയപ്പം റെഡിയാക്കാനായിട്ട് തുടങ്ങി. എന്നാലേ എനിക്ക് അവിടെ കൊണ്ട് 9:30-10 മണിയാകുമ്പോഴത്തേന് കൊടുക്കണമെന്നായിരുന്നു പറഞ്ഞത്. അവർ പോയ ഉടനെ തന്നെ റെഡിയാക്കാൻ തുടങ്ങി. ഇത് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ നമ്മുടെ അടുക്കളയിൽ കിടന്ന പാത്രങ്ങൾ, നമ്മൾ ഉപയോഗിച്ച പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചു. അപ്പോൾ എനിക്ക് മുളകും ഉണക്കാനുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, അടുക്കളയിൽ തന്നെ നിന്നുകൊണ്ട് ചരുവത്തിൽ വെള്ളമെടുത്ത് അവിടെ തന്നെ ഇട്ട് കഴുകി വാലയ്ക്ക് വെച്ചിട്ട്, അല്ലെങ്കിൽ ഉണ്ണിയപ്പം ഇട്ടിട്ട് പോകുമ്പോഴത്തേക്കിന് പിന്നെ അത് ശരിയാകത്തില്ല. അത് കല്ല് പോലാവും, മയമില്ലാത്ത രീതിയിലാവും. അപ്പോൾ ഞാൻ പിന്നെ എല്ലാം അടുക്കളയിൽ നിന്നുകൊണ്ട് തന്നെ അടുക്കളയിൽ നിന്ന് ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം അടുക്കളയിൽ നിന്ന് ചെയ്തു. എന്നിട്ട് മുളകും എല്ലാം ഇട്ട് ഞാൻ ഉണ്ണിയപ്പം കൊടുക്കാൻ പോയപ്പോഴത്തേക്കിന് നമ്മുടെ വണ്ടി ഇടയ്ക്ക് നമുക്കൊരു പണി തന്നു. പിന്നെ അതെല്ലാം റെഡിയാക്കി തിരിച്ച് വന്നു കഴിഞ്ഞ് പിന്നെ എനിക്ക് ഡയമണ്ട് കട്ടൊക്കെ ഉണ്ടാക്കണമായിരുന്നു. അതുമെല്ലാം റെഡിയാക്കി ഇന്നലത്തെ ദിവസം അങ്ങനെ എൻ്റെ അങ്ങ് കഴിഞ്ഞു പോയി. അത് ഉച്ചവരെയുള്ള വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ താങ്ക് യു ഫോർ വാച്ചിങ്.